അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ മജ്‌ലിസ് ആരംഭിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ ഫാത്തിഹയും അതിന് ആർക്കൊക്കെ വേണ്ടിയാണോ നമ്മൾ ഓതുന്നത് ആ വിഷയങ്ങളും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും എല്ലാം നമ്മുടെ സ്ക്രീനിൽ തന്നെ നോക്കി ചൊല്ലാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും മാക്സിമം തെറ്റ് കൂടാതെ തന്നെ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്‌ലിസ് സ്വീകരിക്കുമാറാകട്ടെ. ഇലാ ഹദ്റത്തി സയ്യിദിനാ വ ശഫീഇനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات جميع الأنبياء والمرسلين والصحابة والتابعين وتابع التابعين إلى يوم الدين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرات آل كلهم وصحابتهم خصوصا أهل بدر رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى أرواح الأولياء والشهداء والصديقين والصالحين وإلى أرواح جميع المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة غوثنا وقطبنا الشيخ السيد محي الدين عبد القادر الجيلاني قدس الله سره العزيز. وإلى حضرة سلطان العارفين السيد أحمد الكبير الرفاعي قدس الله سره العزيز. وإلى حضرة السيد أحمد جلال الدين البخاري قدس الله سره العزيز. وإلى حضرة السيد علي الحضرمي البعلوي قدس الله سره العزيز. وإلى حضرة السيد محمد البعلوي قدس الله سره العزيز. وإلى حضرة السيد أبي بكر البعلوي قدس الله سره العزيز. وإلى حضرة السيد محمد البعلوي قدس الله سره العزيز.
وإلى حضرة السيد إبراهيم الباعلوي قدس الله سره العزيز وإلى حضرة السيد حامد الباعلوي قدس الله سره العزيز وإلى حضرة السيد عبد القادر الباعلوي قدس الله سره العزيز وإلى حضرات السيد محمد البخاري قدس الله سره العزيز ونفعنا بهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله العلي العظيم. صدق بلى رسول النبي الكريم. بسم الله الرحمن الرحيم. يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله
يا حفيظ يا الله، يا مقيت يا الله، يا حسيب يا الله، يا جليل يا الله، يا كريم يا الله، يا رقيب يا الله، يا مجيب يا الله، يا واسع يا الله، يا حكيم يا الله، يا ودود يا الله، يا مجيد يا الله، يا باعث يا الله، يا شهيد يا الله، يا حق يا الله، يا وكيل يا الله، يا قوي يا الله، يا متين يا الله، يا ولي يا الله، يا حميد يا الله، يا محصي يا الله، يا مبدع يا الله، يا معيد يا الله، يا محيي يا الله، يا مميت يا الله، يا حي يا الله، يا قيوم يا الله، يا واجد يا الله، يا ماجد يا الله، يا واحد يا الله، يا أحد يا الله، يا صمد يا الله، يا قادر يا الله، يا مقتدر يا الله، يا مقدم يا الله، يا مؤخر يا الله، يا أول يا الله، يا آخر يا الله، يا ظاهر يا الله، يا باطن يا الله، يا والي يا الله، يا متعالي يا الله، يا بر يا الله، يا تواب يا الله، يا منتقم يا الله، يا غفور يا الله، يا رعوف يا الله، يا مالك الملك يا الله، يا ذا الجلال والإكرام يا الله. يا مقسط يا الله، يا جامع يا الله، يا غني يا الله، يا مغني يا الله، يا مانع يا الله، يا ضار يا الله، يا نافع يا الله، يا نور يا الله، يا هادي يا الله، يا بديع يا الله، يا باقي يا الله، يا وارث يا الله، يا رشيد يا الله، يا صبور يا الله. الذي لم يلد ولم يولد ولم يكن له كفوا أحد ليس كمثله شيء وهو السميع البصير. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ അസ്മാഉൽ ഹുസ്ന സ്വീകരിക്കുമാറാകട്ടെ. ഇതുകൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. അവസാനം ആഖിബത്ത് നന്നായി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم إني أسألك وأتوسل إليك بسيدنا ومولانا محمد صلى الله عليه وسلم وبسيدنا أبي بكر رضي الله عنه وبسيدنا عمر رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا علي رضي الله عنه وبسيدنا طلحة رضي الله عنه وبسيدنا الزبير رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا سعيد رضي الله عنه وبسيدنا أبي عبيدة رضي الله عنه وبسيدنا أخنس رضي الله عنه وبسيدنا أرقم رضي الله عنه وبسيدنا أنسة رضي الله عنه وبسيدنا إياس رضي الله عنه وبسيدنا إياس رضي الله عنه
وبسيدنا أنيس رضي الله عنه وبسيدنا أنس رضي الله عنه وبسيدنا أبي رضي الله عنه وبسيدنا سعد رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا أوس رضي الله عنه وبسيدنا بلال رضي الله عنه وبسيدنا بجير رضي الله عنه وبسيدنا بحاث رضي الله عنه وبسيدنا بسبست رضي الله عنه وبسيدنا براء رضي الله عنه وبسيدنا بشير رضي الله عنه وبسيدنا بشر رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا تميم رضي الله عنه وبسيدنا ثقف رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثابت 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 رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا ثعلبة رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبير رضي الله عنه وبسيدنا جابر رضي الله عنه وبسيدنا جبار رضي الله عنه وبسيدنا حمزة رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا حاطب رضي الله عنه وبسيدنا الحسين رضي الله عنه وبسيدنا الحارث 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 رضي الله عنه وبسيدنا الحارثة رضي الله عنه وبسيدنا حارثة رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا الحارث رضي الله عنه وبسيدنا حريث رضي الله عنه وبسيدنا الحباب رضي الله عنه وبسيدنا حبيب رضي الله عنه وبسيدنا حرام رضي الله عنه وبسيدنا حمزة رضي الله عنهم عليهم رضاء والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا خالد رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خباب رضي الله عنه وبسيدنا خنيس رضي الله عنه وبسيدنا خريم رضي الله عنه وبسيدنا خولي رضي الله عنه وبسيدنا خوات رضي الله عنه وبسيدنا خداش رضي الله عنه وبسيدنا خراش رضي الله عنه وبسيدنا خارجة رضي الله عنه وبسيدنا خلاد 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 رضي الله عنه وبسيدنا خالد رضي الله عنه وبسيدنا خليد رضي الله عنه وبسيدنا خليفة رضي الله عنه وبسيدنا خبيب رضي الله عنه وبسيدنا ذي الشمالين رضي الله عنه وبسيدنا ذكوان رضي الله عنه وبسيدنا ربيعة رضي الله عنه وبسيدنا ربيعي رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رافع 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 رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا رفاعة رضي الله عنه وبسيدنا راشد رضي الله عنه وبسيدنا الربيع رضي الله عنه وبسيدنا رخيلة رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه
وبسيدنا زيد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زياد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا زيد رضي الله عنه وبسيدنا السائب رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا صبرة رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سويبت رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سلمة رضي الله عنه وبسيدنا سالم رضي الله عنه وبسيدنا سهل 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 رضي الله عنه وبسيدنا سهيل رضي الله عنه وبسيدنا سعد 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 رضي الله عنه وبسيدنا سماك رضي الله عنه وبسيدنا سفيان رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سراقة رضي الله عنه وبسيدنا سليم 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 رضي الله عنه وبسيدنا سليط رضي الله عنه وبسيدنا سنان رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا سواد رضي الله عنه وبسيدنا شجاع رضي الله عنه وبسيدنا شماس رضي الله عنه وبسيدنا شريك رضي الله عنه وبسيدنا صفوان رضي الله عنه وبسيدنا سهيب رضي الله عنه وبسيدنا صبيح رضي الله عنه وبسيدنا سويفي رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا الضحاك رضي الله عنه وبسيدنا ضمرة رضي الله عنه وبسيدنا طليب رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنه وبسيدنا الطفيل رضي الله عنه عليهم ثناء والهناء وعزة ونور وأضواء تضيء وتلمع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا عاقل رضي الله عنه وبسيدنا عبيدة رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عثمان رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عكاشة رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمار رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عويم رضي الله عنه وبسيدنا عياض رضي الله عنه وبسيدنا عباد رضي الله عنه
وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرحمن رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا عاصم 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 رضي الله عنه وبسيدنا عوف رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمير رضي الله عنه وبسيدنا عمارة رضي الله عنه وبسيدنا عبيد رضي الله عنه وبسيدنا عبد الرب رضي الله عنه وبسيدنا عبدة رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عبد الله رضي الله عنه وبسيدنا عمرو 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 رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عامر رضي الله عنه وبسيدنا عائذ رضي الله عنه وبسيدنا عصمة رضي الله عنه وبسيدنا عصيمة رضي الله عنه وبسيدنا عبس رضي الله عنه وبسيدنا عباد رضي الله عنه وبسيدنا عبادة رضي الله عنه وبسيدنا عبد الله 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 رضي الله عنه وبسيدنا العجلان رضي الله عنه وبسيدنا عتبان رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عتبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عقبة رضي الله عنه وبسيدنا عدي رضي الله عنه وبسيدنا عطية رضي الله عنهم عليهم سرور والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا غنام رضي الله عنه وبسيدنا الفاكه رضي الله عنه وبسيدنا فروة رضي الله عنه وبسيدنا قدامة رضي الله عنه وبسيدنا قتادة رضي الله عنه وبسيدنا قطبة رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا قيس رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا كعب رضي الله عنه وبسيدنا لبدة رضي الله عنه وبسيدنا مهجع رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مدلاج رضي الله عنه وبسيدنا مصعب رضي الله عنه وبسيدنا معمر رضي الله عنه وبسيدنا مرثد رضي الله عنه وبسيدنا المقداد رضي الله عنه وبسيدنا مصطح رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا محرز رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا مبشر رضي الله عنه وبسيدنا محمد رضي الله عنه وبسيدنا المنذر رضي الله عنه
وبسيدنا المنذر رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا مالك رضي الله عنه وبسيدنا معن رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا معتب رضي الله عنه وبسيدنا مسعود رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معوذ رضي الله عنه وبسيدنا معاذ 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 رضي الله عنه وبسيدنا مالك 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 رضي الله عنه وبسيدنا مسعود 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 رضي الله عنه وبسيدنا المجذر رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معبد رضي الله عنه وبسيدنا معقل رضي الله عنه وبسيدنا المنذر رضي الله عنه وبسيدنا المحرر رضي الله عنه وبسيدنا مليل رضي الله عنه وبسيدنا النضر رضي الله عنه وبسيدنا النعمان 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 رضي الله عنه وبسيدنا النعيمان رضي الله عنه وبسيدنا نوفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تحف وتستعو صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسيدنا واقد رضي الله عنه سيدنا وهب رضي الله عنه وبسيدنا وهب رضي الله عنه وبسيدنا وديعة رضي الله عنه وبسيدنا ودقة رضي الله عنه وبسيدنا هانئ رضي الله عنه وبسيدنا هبيل رضي الله عنه وبسيدنا هلال رضي الله عنه وبسيدنا يزيد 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 رضي الله عنه وبسيدنا أبي سنان رضي الله عنه وبسيدنا أبي مرثد رضي الله عنه وبسيدنا أبي مخشي رضي الله عنه وبسيدنا أبي كبشة رضي الله عنه وبسيدنا أبي سلمة رضي الله عنه وبسيدنا أبي صبرة رضي الله عنه وبسيدنا أبي حذيفة رضي الله عنه وبسيدنا أبي عقيل رضي الله عنه وبسيدنا أبي الحيثم رضي الله عنه وبسيدنا أبي مليل رضي الله عنه وبسيدنا أبي لبابة رضي الله عنه وبسيدنا أبي حنة رضي الله عنه وبسيدنا أبي حبة رضي الله عنه وبسيدنا أبي ضياه رضي الله عنه وبسيدنا أبي شيخ رضي الله عنه وبسيدنا أبي دجانة رضي الله عنه وبسيدنا أبي طلحة رضي الله عنه وبسيدنا أبي الأعور رضي الله عنه وبسيدنا أبي أيوب رضي الله عنه وبسيدنا أبي حبيب رضي الله عنه وبسيدنا أبي قيس رضي الله عنه وبسيدنا أبي خلاد رضي الله عنه وبسيدنا أبي خارجة رضي الله عنه وبسيدنا أبي سرمة رضي الله عنه وبسيدنا أبي خزيمة رضي الله عنه وبسيدنا أبي قتادة رضي الله عنه وبسيدنا أبي داود رضي الله عنه وبسيدنا أبي سليط رضي الله عنه وبسيدنا أبي حسن رضي الله عنه وبسيدنا أبي اليسر رضي الله عنه وبسيدنا أبي مسعود رضي الله عنه وبسيدنا أبي مسعود رضي الله عنهم عليهم سلام والهدايا وبحجته
ولاء ما دام الشمس تجري وتطلع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبسائر الصحابة أجمعين رضوان الله تعالى عنهم أن تحفظنا من جميع البلايا والشرور وأن تورثنا بقضاء حاجاتنا الفرح والسرور وأن تجعلنا من عبادك الصالحين يوم القضاء والنشور وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم كلما ذكره الذاكرون وغفل عن ذكره الغافلون إن شاء الله അസ്മാഉൽ ബദർ നമ്മൾ പൂർണ്ണമായും ചൊല്ലി പൂർത്തിയാക്കി. അല്ലാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങൾ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ ഈ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. എന്തൊക്കെ ഹലാലായ മുറാദുകൾ വെച്ച് വന്നവരുണ്ടോ എല്ലാ ഹലാലായ മുറാദും ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു റാഹത്താക്കി തരുമാറാകട്ടെ. എല്ലാവിധ അസുഖത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും ദുൽമിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തറുദ്ദു സായില വലൗ ബിശർബിഹി മാഇൻ. ബഹുമാനപ്പെട്ട ഇമാം ദൈലമി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ചോദിച്ചവരെ നിങ്ങൾ മടക്കരുത്, ഇറക്ക് വെള്ളം കൊണ്ടാണെങ്കിലും. അതായത് ഒരു മനുഷ്യൻ നമ്മുടെ വീടുകളിലേക്കോ നമ്മോടോ എന്തെങ്കിലുമൊക്കെ യാചിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും പണം കൊടുക്കണം എന്നല്ല, നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ സഹായിക്കാൻ സാധിക്കണം. ഒരാൾ വന്നുകൊണ്ട് അയാൾ മോശപ്പെട്ട പ്രവർത്തനം എന്തായാലും ചെയ്യും എന്നുറപ്പുണ്ടെങ്കിൽ സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മറിച്ച് അദ്ദേഹം ഒരു നേരം ഭക്ഷണത്തിന് വേണ്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ആ പണം കൊണ്ട് അയാൾ കുടുംബത്തെ പോറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ അയാൾ ആ പണം കൊണ്ട് മറ്റ് എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അയാൾക്ക് സ്വന്തമായി ജീവിക്കാൻ വേണ്ടിയോ പാർപ്പിടത്തിന് വേണ്ടിയോ ഭക്ഷണത്തിന് വേണ്ടിയോ മറ്റുള്ള എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അയാളെ വെറും കൈയോടെ പറഞ്ഞേക്കാൻ പാടില്ല. നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ സഹായിക്കണം. നമ്മളെ കൊണ്ടും ഒന്നിനും പറ്റുന്നില്ലേ, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. പല ആളുകളും വലിയ പണക്കാരായിരിക്കും, പക്ഷേ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് പോയി കഴിഞ്ഞാൽ നടക്കൂല, എൻ്റെ ബഡ്ജറ്റൊക്കെ അവസാനിച്ചു പോയി, ഇനി എനിക്ക് സഹായിക്കാൻ സാധിക്കൂല, ഇനി ഇപ്പം നടക്കൂല. ആയിക്കോട്ടെ, സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്ത് കൊടുത്ത് സഹായിക്കാൻ പറ്റുമോ അത് കൊടുത്ത് സഹായിക്കണം. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ അങ്ങനെ ആയിരുന്നല്ലോ. വസ്ത്രമഴിച്ചു കൊടുത്ത ആളുകളുണ്ട്, താൻ ആശിച്ച് മോഹിച്ച് വാങ്ങിയ പഴം കൊടുത്ത ചരിത്രം പറയുന്നുണ്ട് അലിയാർ തങ്ങളുടെ ചരിത്രത്തിൽ. ഇങ്ങനെ വരുന്ന തൻ്റെ പടച്ചട്ട കൊടുത്ത ആളുകളുണ്ട്, തൻ്റെ കുടുംബം മുഴുവനും ദാനം ചെയ്ത ആളുകളുണ്ട്. തൻ്റെ വസ്ത്രമായാലും വീടായാലും സ്വത്തുക്കളായാലും ഇങ്ങനെ വരുന്ന ഓരോ കാര്യങ്ങളും ഇസ്ലാമിന് വേണ്ടിയാണെങ്കിലും അല്ലെങ്കിൽ ദാനം ചെയ്ത് പരിചയമുള്ള ശീലമുള്ള ആളുകളുടെ പരമ്പരയാണ് നമ്മൾ എന്ന് കൃത്യമായി അറിയണം. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വിവാഹം ചെയ്യുന്ന സമയത്ത് ഖദീജ ബീവിയോട് അബൂജഹൽ ചോദിക്കുന്നുണ്ട്, അല്ലയോ ഖദീജ, സംഭവമൊക്കെ ശരിയാണ്, ആ മുഹമ്മദ് നല്ലൊരു മനുഷ്യരാണ്, പക്ഷെ അദ്ദേഹത്തിന് യാതൊരു പൈസൻ്റെ ഒരു ഗുണവുമില്ല, ദരിദ്രനാണ്. സ്വന്തമായൊരു സാധനം വാങ്ങാനോ ഭക്ഷണം കഴിക്കാനോ വീടോ സൗകര്യങ്ങളോ ഒന്നും തന്നെയില്ല ഖദീജ ബീവി എന്ന വലിയ പണക്കാരിയാണ്. പിന്നെന്തിനെയാണ് ഇങ്ങനെയുള്ള മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ന് റസൂലുള്ള പ്രവാചകനല്ല,
എന്തിനാണ് വിവാഹം കഴിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞൊരു വാക്കുണ്ട്, അങ്ങനെയാണ് നിങ്ങൾ മുഹമ്മദിനെ കാണുന്നത് എങ്കിൽ എൻ്റെ എല്ലാ സ്വത്തുക്കളും, കോടികൾ വിലയുള്ള സ്വത്തുക്കളും മുഴുവനും ഞാൻ ആ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അവിടെ തുടങ്ങിയിട്ടുണ്ട് ദാനത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഭാഷ്യം. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ആ സമ്പത്ത് മുഴുവൻ എന്ത് ചെയ്തു? നബി തങ്ങൾ പുട്ടടിച്ച് തീർക്കല്ല ചെയ്തത്. ഇസ്ലാമിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും സാധുക്കൾക്ക് വേണ്ടിയും പാവങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും സ്വഹാബികൾക്ക് വേണ്ടിയും തൻ്റെ അനുചരന്മാർക്ക് വേണ്ടിയും കൊടുത്തുകൊണ്ട് തീർത്ത പ്രവാചകനാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ ഏറ്റവും സങ്കടകരമായ കാര്യം പച്ചില ഭക്ഷിച്ചുകൊണ്ട് ഒട്ടകങ്ങൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിച്ച പ്രവാചകനാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെയാണ് പറയാനുള്ള കാരണം. നമുക്ക് ഇന്ന് നമ്മുടെ കുടുംബത്തിലേക്കോ നമ്മളുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ ഒരു രൂപ ചോദിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്കൊണ്ട് പറ്റൂല. ഒരു സ്ഥാപനത്തിലേക്ക് ഒരു 10 ഉറുപ്പിക ചോദിച്ചാൽ കൊടുക്കാൻ പറ്റൂല. ഒരു ദർസിലേക്ക് എന്തെങ്കിലും 2 മുതഅല്ലിമീങ്ങളായ മക്കൾ ഭക്ഷണം കഴിച്ചോട്ടെ പറ്റൂല. ഇങ്ങനെ പറയുന്ന ആളുകൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ് നമ്മളെ സഹായിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോരോ മനുഷ്യനെ നിയോഗിക്കുക. എല്ലാ കാലത്തും ഈ ആരോഗ്യവും തണ്ടും തടിയും ശബ്ദവും എല്ലാവിധ സന്തോഷങ്ങളും, വാഹനമായാലും വീടായാലും പെണ്ണായാലും കുടുംബമായാലും ഭർത്താവായാലും മക്കളായാലും മറ്റുള്ള എന്ത് സ്വത്തുക്കളായാലും ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരുപാട് വർഷം ആകാശം നോക്കിക്കൊണ്ട് ഭൂമി നോക്കിക്കൊണ്ട് സന്തോഷമായി ജീവിക്കാമെന്നാരും കരുതണ്ട. ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം ഒഴിവാക്കി ഒന്നുമില്ലാതെ വെള്ളത്തുണിയും എടുത്തുകൊണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ ഒരു മോതിരം പോലും ധരിക്കാൻ സാധിക്കാതെ താൻ വാങ്ങിയ വാഹനമായാലും വീടായാലും വണ്ടിയായാലും മറ്റുള്ള വിഷയങ്ങളായാലും താൻ പോറ്റിയെടുത്ത പ്രിയപ്പെട്ട മക്കളായാലും എന്തിനധികം പറയണം, താൻ ആഗ്രഹിച്ച ഒരു വസ്ത്രമാണെങ്കിൽ പോലും ഒരൊറ്റ വസ്ത്രം പോലും അണിയിക്കാതെ വെറും നമ്മുടെ വെള്ളത്തുണിയിൽ പുതച്ചുകൊണ്ട് നമ്മുടെ ഖബറിലേക്ക് കൊണ്ടുപോകുന്നത് മറ്റുള്ള ആളുകളല്ല, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്. അവർക്ക് എന്താ അറിയില്ലേ നമ്മുടെ സന്തോഷം? അവർക്കറിയില്ലേ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ? നമുക്ക് ചിലപ്പോൾ ഉദാഹരണം പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ചിലപ്പോൾ ഭക്ഷണമായിരിക്കും. ആ ഭക്ഷണം പാർസലാക്കി ഖബറിൽ ആരും വെക്കുകയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മോതിരം, ആ മോതിരമായിരിക്കും. ഒരിക്കലും ആ മോതിരം ഖബറിൽ കൊണ്ടാക്കുകയില്ല. എന്ത് തന്നെ ആഗ്രഹിച്ചാലും എന്ത് തന്നെ പറഞ്ഞാലും ഖബറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു നുള്ള് ഭൂമി പോലും നമ്മൾ ആരും കൊണ്ടുപോകുന്നില്ല. നമുക്കാകെ ലഭിക്കുന്ന കാര്യം 6 അടി മണ്ണും 3 തുണിയും മാത്രമാണ് എന്ന് കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവണം. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുണ്ടാകണം. മറ്റുള്ളവരെ സഹായിക്കുമ്പോഴാണ് മാരകമായ രോഗങ്ങൾ അള്ളാഹു നമുക്ക് നൽകാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സ്വതക്ക ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു മുസ്ലിമിനെ സഹായിക്കണമെന്ന് ഞാൻ നിർബന്ധിച്ച് പറയുന്നില്ല. നമുക്ക് ആരെ സഹായിക്കാൻ പറ്റുമോ, അയാൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നതെങ്കിൽ, അയാൾ ഹറാമായ വഴിയിലേക്ക് പോകുന്നില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ അയാളെ സഹായിക്കാൻ ഒരിക്കലും മടി കാണിക്കരുത്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ദിവസവും നമ്മൾ പല ആളുകളുടെയും പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും പറയാറുണ്ട്. ചില ദിവസങ്ങളിൽ സമയം ഒരുപാട് വൈകുന്നത് കൊണ്ട് തന്നെ പേരൊക്കെ വായിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം ഇത് ചൊല്ലുന്ന ആളുകൾ അവർ നിത്യമായി ചൊല്ലുന്നവരുണ്ടാകാം. ചിലപ്പോൾ ഇതൊക്കെ ഒരുപാട് കേൾക്കാൻ ഒരു മടിയുണ്ടാകും. അതുകൊണ്ടാണ് പേരുകൾ വായിക്കാതെ ഇപ്പോൾ ദുആയിലേക്ക് പെട്ടെന്ന് കിടക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായി ആമീൻ നിങ്ങൾ പറയണം. കാരണം നമ്മുടെ ആമീൻ പ്രതീക്ഷിക്കുന്ന നിരവധി അനവധി ആളുകൾ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മുടെ ഈ മജ്‌ലിസ് യൂട്യൂബ് ചാനൽ നോക്കിയാൽ ചിലപ്പോൾ ലൈവായിട്ട് ഒരുപാട് ആളുകൾ കാണുന്നില്ല എങ്കിലും പിന്നീട് പല ആളുകളും കണ്ടുകൊണ്ട് പല പ്രയാസങ്ങളും എൻ്റെ വാട്സപ്പിലേക്കെല്ലാം അയക്കുന്ന ആളുകളുണ്ട്.
എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനുമാണ്. അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ദൂരീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് കടക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വലാത്തൻ തുൻജീനാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയ വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് وتطهرنا بها من جميع السيئات وتغفر لنا جميع الخطيئات وتقضي لنا بها جميع الحاجات وترفعنا بها عندك على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسي الأرزاق وتشفي الأسقام وتعافي الآلام وأن تدفع عنا وأن أهل بلدنا وبيتنا هذا السم الناقع والداء القامي والوباء القاطع إنك مجيب سامع وأن تصرف عنا الطاعون. اللهم نظر بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتر أسرارنا واشعل باعتبار أفكارنا. اللهم اغفر لنا ما سلف من ذنوبنا وأسمنا فيما من بقي من أعمالنا. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك أن تعيذنا من عذاب القبر وتؤمننا من فزع الأكبر وتنجينا عن دار البوار وتسكن الفردوس من دار القرار بحق سيدنا محمد وآله الأبرار. റഹ്മാനും റഹീമുമായ അള്ളാഹ്, ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഇന്ന് ഈ അഷ്റഫ് മജ്ലിസിൽ സംബന്ധിച്ച എല്ലാവർക്കും എല്ലാവിധ ആപത്തും മുസീബത്തും നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. എല്ലാ ഹലാലായ മുറാദും നീ ഹാസുലാക്കണം അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങൾ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കണം അള്ളാഹ്. എല്ലാവിധ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ആളുകളുടെ മനസ്സ് കണ്ണാടി പോലെ കാണാൻ സാധിക്കുന്ന റബ്ബേ, അവരെ മനസ്സിലുള്ള ഹലാലായ മുറാദ് നീ ഹാസുലാക്കണം റഹ്മാനെ. അള്ളാഹുവെ, ജോലിയില്ലാത്തവർക്ക് നല്ല ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണം അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവാസികൾ പല ആളുകളും പ്രയാസപ്പെടുന്ന പല ആളുകളുമുണ്ട്. അള്ളാഹു ഇവർക്കെല്ലാം നീ ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം റഹ്മാനെ. ഹലാലായ സമ്പാദ്യം കൊണ്ട് കുടുംബം പോറ്റാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണം അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നല്ല സ്വാലിഹീങ്ങളെ ഇണകളെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അള്ളാഹുവെ, നല്ല മക്കളെ കൊടുക്കണം റഹ്മാനെ. മക്കളില്ലാത്ത ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബെ. നല്ല സ്വാലിഹീങ്ങളായ ഖുർറത്തുൽ ഐനായ മക്കളെ കൊടുക്കണം അള്ളാഹ്. അള്ളാഹുവെ, മക്കളെ കൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് റബ്ബെ ആ മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണം അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഗർഭിണികൾക്ക് നീ സുഖപ്രസവം നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്നും പ്രശ്നത്തിൽ നിന്നും പ്രസവവുമായി ബന്ധപ്പെട്ട എല്ലാവിധ ആഫത്തിൽ നിന്നും റബ്ബെ നീ അവരെല്ലാം കാത്തുരക്ഷിച്ച് നല്ല ഖുർറത്തുൽ ഐനായ മക്കളെ കൊടുക്കണം അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളുടെ ദുനിയാവും ആഖിറവും നീ വിജയിപ്പിക്കണം അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞവർ റബ്ബെ അവർക്കെല്ലാം നീ ഖൈറും ബറക്കത്തും നീ ഏറ്റി കൊടുക്കണം അള്ളാഹ്. അള്ളാഹു, അവരുടെ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ മരണം വരെ അടിയുറച്ച് നിൽക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അള്ളാഹ്. ഞങ്ങളെവിടെയും നീ വഴിപിഴപ്പിക്കല്ല അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളെവിടെയും വഴിപിഴച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാക്കല്ല അള്ളാഹ്. അങ്ങനെയുള്ളൊരു മാനസിക അവസ്ഥ ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അള്ളാഹ്. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, റഹ്മാനും റഹീമായ അള്ളാഹ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ആഫിയത്തോടുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന സ്ഥാപനത്തെയും പള്ളികളെയും ദർസുകളെയും സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് അള്ളാഹ്. അവർക്കെല്ലാം ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണം അള്ളാഹ്.
ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ ഖബർ നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണം റഹ്മാനെ. ആ മണ്ണറ നീ മണിയറയാക്കണം റഹ്മാനെ. എന്തെങ്കിലും റഹ്മാനും റഹീമായ അള്ളാഹ് അവരെന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അള്ളാഹുവെ എല്ലാം നീ ദൂരീകരിച്ച മണ്ണറ നീ മണിയറയാക്കണം റഹ്മാനെ. അള്ളാഹുവെ ആ ഖബർ നീ സ്വർഗത്തിന്റെ ഭാഗമാക്കണം അല്ലാഹ്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോട്ടമുള്ള ഖബറാക്കണം റഹ്മാനെ. അള്ളാഹുവെ റഹ്മാനും റഹീമായ അള്ളാഹുവെ ഞങ്ങളുടെ മനസ്സിൽ നല്ല സന്തോഷവും സമാധാനവും നൽകണം റഹ്മാനെ. എല്ലാവിധ അസൂയയിൽ നിന്നും ഫിത്നയിൽ നിന്നും ഫസാദിൽ നിന്നും കണ്ണവറിൽ നിന്നും സിഹറിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരും വിശിഷ്യ ഈ അഷ്റഫ് മജ്ലിസിനെ സംബന്ധിക്കുന്ന എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. എല്ലാവിധ ദുൽമിൽ നിന്ന് നീ സലാമത്താക്കണം അള്ളാഹുവെ. ആ അപകടത്തിൽ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ഞങ്ങൾക്കാരെയും നീ കാലവിപത്തിൽ പെടുത്തല്ല അള്ളാഹ്. അപകടത്തിൽ നീ പെടുത്തല്ല അള്ളാഹ്. ചിന്നിച്ചിതറി മരണപ്പെട്ടു പോകുന്ന അവസ്ഥ നീ ഉണ്ടാക്കല്ല അള്ളാഹ്. അള്ളാഹുവെ റഹ്മാനും റഹീമായ അള്ളാഹ് ഞങ്ങളൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരാണ് റബ്ബേ. ഞങ്ങളെല്ലാ കാര്യത്തിലും നീ ബറക്കത്ത് ചെയ്യണം റഹ്മാനെ. നീ നൽകിയ എല്ലാ വിഷയത്തിലും വീടായാലും വാഹനമായാലും ഭാര്യയായാലും മക്കളായാലും ഭർത്താക്കന്മാരായാലും സ്വത്തായാലും കുടുംബമായാലും നീ നൽകിയ എല്ലാ കാര്യത്തിലും അല്ലാഹുവേ വലിയ ബറക്കത്ത് നീ ചെയ്യണം റഹ്മാനെ. ബറക്കത്തില്ലാത്ത ഒരു കാര്യവും ഞങ്ങൾക്ക് ആർക്കും നൽകല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമായ അല്ലാഹ് ഞങ്ങളുടെ ഈ മജ്ലിസ് നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ അവസാനം മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് റബ്ബേ ഞങ്ങൾക്കെല്ലാം നൽകണം അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമായ അല്ലാഹ് ഞങ്ങൾ മരിച്ചു കിടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി ദിക്ർ ചൊല്ലാനും യാസീൻ ഓതാനും തഹ്ലീൽ ചൊല്ലാനും നല്ല നല്ല മക്കളെയും ശിഷ്യന്മാരെയും കൂട്ടുകാരെയും പ്രവർത്തകരെയും നീ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണം അല്ലാഹുവേ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണം റഹ്മാനെ. ആഖിബത്ത് മോശമായി മരിച്ചവരെ ഉൾപ്പെടുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനും റഹീമായ അല്ലാഹ് ഞങ്ങൾ ഓതിയ ഫാത്തിഹയുടെയും ഫാത്തിഹയ്ക്ക് വേണ്ടി വിളിച്ച ഒരുപാട് മഹാന്മാരുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട്, അസ്മാഉൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട്, ഹദീസിന്റെയും ഞങ്ങളുടെ പാഠങ്ങളെയും ഞങ്ങൾ പഠിച്ച വിഷയങ്ങളെയും മുസന്നിഫീങ്ങളെയും ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്ലിസ് നീ പരിപൂർണമായും സ്വീകരിക്കണം റഹ്മാനെ. നീ സ്വീകരിക്കണം അല്ലാഹ്. നീ സ്വീകരിക്കണം അല്ലാഹ്. നീ സ്വീകരിക്കണം അല്ലാഹ്. നീ സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റെങ്ങോട്ടും പോകാൻ സാധിക്കുകയില്ല റഹ്മാനെ. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് പ്രാവശ്യം കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ആ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിനാവിലും അല്ലാതെയും അനവധി പ്രാവശ്യം കാണാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ഹബീബിന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. ആ റസൂലുള്ളാഹിനോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ മരണപ്പെട്ടു പോയ ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എല്ലാവരെയും നീ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസനതൻ വഫിൽ ആഖിറ ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء والمرسلين. الحمد لله رب العالمين. إن شاء الله എല്ലാവരും വിനീതന് വേണ്ടി കുടുംബത്തിനോട് പ്രത്യേകം ദുആ ചെയ്യുക. അല്ലാഹു നമ്മുടെ മജ്ലിസ് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.